ഇന്ന് പിന്നെ എന്ത് വീഡിയോ ചെയ്യാ? ഒന്നും കിട്ടണില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ മാജിക്കൽ ചെടിച്ചട്ടിയിൽ നിന്ന് നമുക്ക് നമ്മുടെ ഫാൻറ്റയുടെ കുപ്പിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫെവിക്കോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫാൻറ്റയിലേക്ക് നമ്മുടെ ഫെവിക്കോൾ ഒഴിച്ച് കുലുക്കി കഴിഞ്ഞാൽ അതൊരു സ്ലൈം പോലെ കിട്ടുന്നതാണ് പറഞ്ഞേക്കുന്നത്. നോക്കി നോക്കാം. ഇത് അടച്ചിട്ടപ്പോൾ നമുക്കൊന്ന് നന്നായി കുലുക്കാം. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മളിത് ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തോളം ഇതൊരു റെസ്റ്റിന് വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ ഇത് സ്ലൈം പോലെ ആയോ നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ ആക്കി വെച്ചത്. ഓക്കെ, ഇനി ഇത് തുറന്ന് നോക്കാം. ഓ ഗായ്സ്, നോക്കൂ എന്താ അവസ്ഥ നോക്കാം. ഇത് വെള്ളം പോലെ തന്നെ, പക്ഷെ ഫെവിക്കോളിന്റെ മണം വരുന്നുണ്ട്. അല്ലാതെ വേറൊന്നും സംഭവിച്ചിട്ടില്ല.